ചങ്ങാതിക്കുരി. ഹായ് കൂട്ടുകാരെ, സുഖം തന്നെയല്ലേ? എന്താ എല്ലാവരും എന്നെ മിഴിച്ചു നോക്കുന്നത്? എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് നിങ്ങളുടെ ചങ്ങാതിക്കുരുവി. ഇന്ന് നമുക്ക് ഒത്തിരി രസികൻ പാട്ട് കേൾക്കാം. കൂട്ടുകാരെ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. നമ്മുടെ മുത്തശ്ശിമാർ പണ്ട് മുതലേ പറഞ്ഞു പോരുന്ന ഒരു മഹത്തായ വാക്യമാണിത്. ശരിയല്ലേ? നല്ല കൂട്ടുകാരൻ കണ്ണാടിയെ പോലെ നമ്മുടെ തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിച്ചു തന്ന് നമ്മെ നേർവഴിക്ക് നയിക്കുന്നവനായിരിക്കും. എന്നാൽ ഈ പാട്ടൊന്ന് കേട്ടു നോക്കൂ. ചങ്ങാതിമാരെ, എത്ര വിധം പഴങ്ങളാണ് നമുക്ക് കഴിക്കാൻ ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പല നിറത്തിൽ, പല രൂപത്തിൽ, പല രുചിയിൽ, പല മണത്തിൽ തോട്ടത്തിൽ പഴങ്ങൾ പഴുത്തു നിൽക്കുന്നത് കാണുമ്പോൾ കൊതി തോന്നാറില്ലേ?
കൊതി കൂടാൻ വരട്ടെ. അതിനു മുമ്പ് ഈ പഴം പാട്ടൊന്ന് പാടി നോക്കാം. ആപ്പിൾ മുന്തിരി പേരയ്ക്ക തേനൂറും കൈതച്ചക്ക കൗതുകമേറിടും ഓറഞ്ചും തിന്നാൻ കൊതിയാണിവയഞ്ചും. കൂട്ടുകാരെ, മുറ്റത്ത് ചിക്കിപ്പരത്തുന്ന കുരുവികളെ കൂട്ടുകാർ കണ്ടിട്ടില്ലേ? നമ്മുടെ ഉണ്ണിക്ക് അങ്ങനെ ഒരു ചങ്ങാതിക്കുരുവിയോട് എന്തൊക്കെയാണ് ചോദിക്കാനുള്ളതെന്ന് നോക്കൂ. കൊത്തിപ്പാരാതുന്ന കുരുവി തത്തിത്തി മറക്കുന്ന ചങ്ങാതിക്കുരുവി. മുറ്റത്തു കൊത്തിപ്പാരാതുന്ന കുരുവി തത്തിത്തി മറക്കുന്ന ചങ്ങാതിക്കുരുവി. അമ്പഴമോ ചെമ്പഴമോ നീ ചിക്കി പരതി, മാമ്പഴമോ തേൻപഴമോ നീ ചുണ്ടിൽ കരുതി. മുറ്റത്തു കൊത്തിപ്പാരാതുന്ന കുരുവി തത്തിത്തി മറക്കുന്ന ചങ്ങാതിക്കുരുവി. മുറ്റത്തു കൊത്തിപ്പാരാതുന്ന കുരുവി തത്തിത്തി മറക്കുന്ന ചങ്ങാതിക്കുരുവി.
അമ്പം പോയി മാതൃ കേട്ടിട്ടേ ഇല്ലേ, എമ്പാടും ചോദ്യങ്ങൾ എവിടുന്ന കുഞ്ഞേ. അമ്പം പോയി മാതൃ കേട്ടിട്ടേ ഇല്ലേ, എമ്പാടും ചോദ്യങ്ങൾ എവിടുന്ന കുഞ്ഞേ. പൂങ്കുരുവി നിൻ ചിറകിൽ ആകാശക്കടലിൽ ചെമ്പരുന്തിൻ ചേലിലയാ പറക്കാൻ കൊതിയായി. മുറ്റത്തു കൊത്തി പരതുന്ന കുരുവി തത്തി തിമർക്കുന്ന ചങ്ങാതി കുരുവി. മുറ്റത്തു കൊത്തി പരതുന്ന കുരുവി തത്തി തിമർക്കുന്ന ചങ്ങാതി കുരുവി. അമ്പഴമോ ചെമ്പഴമോ നീ ചിക്കി പരതി, മാമ്പഴമോ തേൻപഴമോ നീ ചുണ്ടിൽ കരുതി. മുറ്റത്തു കൊത്തി പരതുന്ന കുരുവി തത്തി തിമർക്കുന്ന ചങ്ങാതി കുരുവി. മുറ്റത്തു കൊത്തി പരതുന്ന കുരുവി തത്തി തിമർക്കുന്ന ചങ്ങാതി കുരുവി. ചങ്ങാതിക്കുരുവി. കൂട്ടുകാരെ, അണ്ണാൻ കുഞ്ഞിനെയും കുറുക്കച്ചാരനെയും അറിയില്ലേ? അറിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പരിചയപ്പെടാം കേട്ടോ. കാര്യമെന്തെന്നോ, അവരൊന്നിച്ചൊരു കൂട്ടുകൃഷി നടത്തി. ഇനി ഞാൻ ഒന്നും പറയുന്നില്ല, അതിന്റെ വിശദ വിവരങ്ങൾ നമുക്ക് ഈ പാട്ടിലൂടെ കേൾക്കാം. വളമിട്ടു നട്ടു നനച്ചു വളർത്തുന്നു. മടിയൻ സൂത്രൻ കുറുക്കച്ചാർ ജോലി ചെയ്യാൻ പോയില്ല. ദിവസവും അണ്ണാൻ വളമിട്ടു നട്ടു നനച്ചു വളർത്തുന്നു. മടിയൻ സൂത്രൻ കുറുക്കച്ചാർ ജോലി ചെയ്യാൻ പോയില്ല.
പൂവണ്ണാൻ പറ്റിച്ചേ. ചങ്ങാതിക്കുരി. ചങ്ങാതിമാരെ എപ്പോഴും ടിവിയുടെ മുന്നിലിരിക്കണം, എപ്പോഴും കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കണം. ചില ചീത്ത കുട്ടികൾ ഇങ്ങനെയാ. നമ്മുടെ ഉണ്ണിയും അങ്ങനെ തന്നെ ആയിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? നമുക്ക് ഈ പാട്ടൊന്ന് കേട്ടു നോക്കാം. കൂട്ടുകാരെ, മുറ്റത്തും തൊടിയിലും ഓടിച്ചാടി കളിക്കാൻ എന്തു രസമാണ്. ഉണ്ണികളുടെ കളി കണ്ട് അത്ഭുതപ്പെട്ട് കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്നത് ആരൊക്കെയാണെന്ന് അറിയണ്ടേ? കൂട്ടുകാർ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഇനി മുതൽ പരിസരവും ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ. എന്നാൽ ഇനി ഈ പാട്ട് കേൾക്കൂ.
നാട്ടിൽ പുലി ഇറങ്ങിയ ദിവസം ഓർക്കുന്നുണ്ടോ? ആ ദിവസം കൂട്ടുകാർ നന്നായി പേടിച്ചിരുന്നില്ലേ? എന്നാൽ ഇനി അതിനെക്കുറിച്ചാവും പാട്ട്. പുലിയൊന്ന് നാടു കാണാൻ വന്ന നാട്ടിൽ പുലിവാലും കൊണ്ട് പിടിച്ചു. പുലിയൊന്ന് നാടു കാണാൻ വന്ന നാട്ടിൽ പുലിവാലും കൊണ്ട് പിടിച്ചു. ആകെ പുലിവാല ആകെ ഗുലുമാല ആകെ പുലിവാല ആകെ ഗുലുമാല. ചങ്ങാതിക്കുരി, കണ്ടതൊക്കെ വാങ്ങിത്തരണമെന്ന് വാശി പിടിക്കുന്നവരാണോ കൂട്ടുകാർ? അതത്ര നല്ല സ്വഭാവമല്ല കേട്ടോ. നോക്കൂ, വികൃതിക്കുട്ടനായ കുഞ്ഞാണ്ടി തന്റെ അച്ചാച്ചനോട് എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. അയ്യോ, ഇങ്ങനെയായാൽ അച്ചാച്ചൻ കുഴങ്ങില്ലേ? എന്ത് സംഭവിച്ചെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പൊന്നാ